നമസ്കാരം, ഞാൻ മാളവിക, ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ആലപിക്കാൻ പോകുന്നത് വയലാർ രാമവർമ്മയുടെ വൃക്ഷം എന്ന കവിതയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. മരമായിരുന്നു ഞാൻ പണ്ട് ഒരു മഹാനദിക്കരയിൽ, നദിയുടെ പേരു ഞാൻ മറന്നുപോയി. നൈലോ യൂഫ്രട്ടീസോ യാംഗ്സ്റ്റിയോ യമുനയോ, നദികൾക്കെന്നേക്കാളുമോർമ കാണണം. അവർ കടലിൽ ചിറകുള്ള സഞ്ചാരപ്രിയർ, നിലത്തെഴുതാൻ പഠിച്ചവർ, പറയാൻ പഠിച്ചവർ. ഒന്നു മാത്രമുണ്ടോർമ, പണ്ടേതോ ജലാദ്രമാ മണ്ണിൻ്റെ തരുണാഭിച്ചുഴിയിൽ കിളിർത്തു ഞാൻ. കാലത്തിൻ വികസിക്കും ചക്രവാളങ്ങൾ തേടി, ഗോളകോടികൾ പൊട്ടിച്ചിതറിപ്പറക്കുമ്പോൾ, താരകാന്തരക്ഷീരപഥങ്ങൾ സ്പേസിൽ വാരി വാരി വർഷിക്കും ജീവജ്വാലകൾ തേടി തേടി. എന്നിലായിരം കൈകൾ മുളച്ചു നഭസ്സിൻ്റെ സ്വർണ കുംഭങ്ങൾ വാങ്ങിക്കുടിച്ചു ദാഹം തീർക്കാൻ. പച്ചിലകളാൽ എൻ്റെ നഗ്നത മറച്ചു ഞാൻ, സ്വച്ഛ ശീതളമായ മണ്ണിൽ ഞാൻ വേരോടിച്ചു. അസ്ഥികൾ പൂത്തു മണ്ണിനടിയിലിണ ചേർന്നു, നഗ്നമാമിൻ വേരുകൾ പ്രസവിച്ചെഴുന്നേറ്റു. മുലപ്പാൽ നൽകി നീലപ്പൂന്തണൽ പുരകെട്ടി വളർത്തി കുഞ്ഞുങ്ങളെ വംശം ഞാൻ നിലനിർത്തി. ഇടത്തും വലത്തും നിന്ന് ഋതുകന്യകൾ താലം പിടിക്കും തേരിൽ, തിരക്കിട്ട യാത്രയിൽ പോലും ഒരു കാൽക്ഷണം മുമ്പിൽ നിൽക്കാതെ, ചിരിക്കാതെ, ഒരു പൂ മേടിക്കാതെ പോവുകില്ലെന്നും കാലം. വനദേവതയുടെ പുഷ്പമേടയിൽ നിന്നോ വസന്ത സരോജത്തിൻ പൊന്നിതൾ കൂട്ടിൽ നിന്നോ, പീലിപ്പൂം ചിറകുള്ള രണ്ടിളം കിളികൾ എൻ തോളത്തു പറന്നിരുന്നൊരു നാൾ എന്തോ പാടി. കാതോർത്തു നിന്നു ഞാനും പൂക്കളും ആ പാട്ടിൻ്റെ ചേതോഹാരിയാം. ഗന്ധം ഞങ്ങളിൽ നിറയുമ്പോൾ ഞാനറിയാതെ പൂക്കൾ തേൻ ചുരത്തിപ്പോയി. എൻ്റെ താണചില്ലയിൽ കാറ്റിൽ കിളികളൂഞ്ഞാലാടി. എന്നിലക്കൈകൾ കിളിക്കൂടുകളായി, അന്തരിന്ദ്രിയങ്ങളിൽ മൗനസംഗീതം കുളിർക്കോരി. ഉറക്കെ പാടാൻ തോന്നി പാട്ടുകളിൻ ആത്മാവിന്നറകൾക്കുള്ളിൽ കിടന്നങ്ങനെ ശ്വാസം മുട്ടി. അന്നൊരു ശരത്കാല പൗർണമിയൊഴുക്കിയ ചന്ദനപ്പുഴ നീന്തിക്കടന്നു നടന്നൊരാൾ സൗമ്യഭാവനായി എൻ്റെ അരികത്തെത്തി. സ്വർഗസൗകുമാര്യങ്ങൾ കടഞ്ഞെടുത്ത ശില്പം പോലെ, ആയിരം മിഴിപ്പൂക്കൾ കൊണ്ടു ഞാൻ ആ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ, എന്നെ രോമാഞ്ചം പൊതിയുമ്പോൾ, മറ്റൊന്നും ഓർമ്മിക്കാതെ നിൽക്കുമ്പോൾ, എൻ കൈക്കൊരു വെട്ടേറ്റു. മുറിഞ്ഞതു തെറിച്ചു വീണു മണ്ണിൽ, ഞെട്ടിപ്പോയി അസഹ്യമാം നൊമ്പരം കൊണ്ടെന്നെഞ്ചു പൊട്ടിപ്പോയി. കണ്ണീർ കണ്ണൊന്നടച്ചു
തുറന്നു ഞാൻ നിർദയം അവനെൻ്റെ ഒടിഞ്ഞ കൈയും കൊണ്ടു നിൽക്കുന്നു ഞെരിച്ചെനിക്കവനെ കൊല്ലാൻ തോന്നി പിച്ചളപ്പിടിയുള്ള കത്തിയാൽ അവനെൻ്റെ കൊച്ചു കൈത്തണ്ടിൻ വിരൽമുട്ടുകളരിയുന്നു മുത്തുകെട്ടിയ മൃദുസ്മേരവുമായെൻ എല്ലു ചെത്തിയും മിനുക്കിയും ചിരിച്ചുരസിക്കുന്നു അപ്പോഴും പ്രാണൻ വിട്ടുപോകാതെ പിടയുമെന്നസ്ഥിയിൽ അവൻ ചില നേർത്ത നാരുകൾ കെട്ടി നീണ്ട കൈനഖം കൊണ്ടു തൊട്ടപ്പോൾ നീണ്ട കൈനഖം കൊണ്ടു തൊട്ടപ്പോൾ എവിടന്നോ നിർഗളിക്കുന്നു നാദബ്രഹ്മത്തിൻ കർണാമൃതം എൻ്റെ മൗനത്തിൻ നാദം എൻ്റെ ദുഃഖത്തിൻ നാദം എൻ്റെ സംത്രാസത്തിൻ്റെ ഏകാന്തത്തുടിതാളം അടഞ്ഞു കിടന്നൊരെൻ ആത്മാവിൻ ഗർഭഗൃഹ നടകൾ തുറക്കുമാ ദിവ്യമാം നിമിഷത്തിൽ ഉറക്കെ പാടി ഞാൻ ആ വീണയിലൂടെ കോരിത്തരിച്ചു നിന്നു ഭൂമി നമ്രശീർഷയായി മുന്നിൽ മരത്തിൻ മരവിച്ച കോടരത്തിലും പാട്ടിനുറവ കണ്ടെത്തിയോരാഗാനകലാലോലൻ ശ്രീ സ്വാതി തിരുനാളോ ത്യാഗരാജനോ ശ്യാമശാസ്ത്രിയോ വിഭോവനോ കബീറോ രവീന്ദ്രനോ ശ്രീ സ്വാതി തിരുനാളോ ത്യാഗരാജനോ ശ്യാമശാസ്ത്രിയോ വിഭോവനോ കബീറോ രവീന്ദ്രനോ നന്ദി.